ഇസ്രായേലാണുള്ളത്. ലൂത്ത് നബി അലൈഹി സ്വലാത്തു വസ്സലാമയുടെ ജനതയെ അട്ടിമറിക്കപ്പെട്ട സ്ഥലം. ഖുർആന്റെ ഈ സ്ഥലം കണ്ട് മനസ്സിലാക്കാൻ വേണ്ടി വന്നതാണ്. ലോകത്തിൽ ഏറ്റവും താഴ്ചയുള്ള പ്രദേശം, 41 മൈൽ നീളവും 22 മൈൽ വീതിയുമുള്ള ഈ തടാകത്തിൽ ഒരിക്കലും താഴുകയില്ല. ആര് കിടന്നാലും, കുട്ടിയെ കിടത്തിയാലും താഴൂല, വലിയവർ കിടന്നാലും താഴൂല. ഇങ്ങനത്തെ പ്രദേശമേ ഈ ഭൂമിയിലുള്ളൂ. ആ ചാവ് തടാകത്തിലാണ് നമ്മളിപ്പോൾ ഉള്ളത്. എല്ലാ ആളുകൾക്കും ധൈര്യസമേതം, ഏത് നീന്തൽ അറിയാത്തവർക്കും വന്ന് കിടക്കാവുന്നതാണ്. ഇത് ഇത്രയും വലുതാണ്. ഞാൻ ചാവ് തടാകം എന്നത് നമ്മളെല്ലാവരും മനസ്സിലാക്കുക ഒരു ചെറിയ തടാകം എന്നാണ്. അല്ല, ഇത് 41 മൈൽ നീളമുണ്ട്, 22 മൈൽ നീട്ടമുണ്ട്. ആ കാണുന്നത് ഇസ്രായേലാണ്. ഇതിന്റെ നേരെ അപ്പുറത്ത് കാണുന്ന ആ ബോർഡർ ഇസ്രായേലാണ്. ഇസ്രായേലിന്റെ ഇപ്പുറത്ത് ചാവ് തടാകം, അതിന്റെ ഇപ്പുറത്താണ് ജോർദാൻ എന്ന് പറയുന്ന ഈ പ്രദേശമുള്ളത്. ജോർദാൻ ചാവ് തടാകത്തിലാണ് നമ്മളിപ്പോൾ ഉള്ളത്. പ്രിയപ്പെട്ട അൽഹിന്ദ് ടൂസിനോടൊപ്പം, കൊട്ടക്കല്ലെ ഷബീർ ഭായിയോടൊപ്പം ഞങ്ങൾ 41 പേര് ഇവിടെ